ഒരു ദിവസം വൃന്ദാവനത്തിലെ മനോഹരമായ ഉച്ചതിരിഞ്ഞ് രാധയും അവളുടെ പ്രിയപ്പെട്ട ഗോപികമാരും ഒരു പൂന്തോട്ടത്തിൽ ഒത്തുകൂടി വിശ്രമിക്കുകയായിരുന്നു. കളിച്ചും ചിരിച്ചുമിരുന്ന അവരുടെ സംഭാഷണങ്ങൾക്കിടയിൽ പെട്ടെന്ന് രാധയ്ക്ക് വല്ലാത്തൊരു ചുമ വന്നു. ചുമച്ച് അവൾ ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയിലായി. രാധയുടെ വിഷമം കണ്ട ശ്രീകൃഷ്ണൻ അവിടേക്ക് ഓടിയെത്തി. അവളുടെ അടുത്ത് വന്ന് വാത്സല്യത്തോടെ കൃഷ്ണൻ പറഞ്ഞു, രാധേ, ഞാൻ നിനക്കൊരു കഷായം ഉണ്ടാക്കി കൊണ്ടുവരാം. അത് കുടിച്ചാൽ ഉടൻ തന്നെ നിനക്ക് ആശ്വാസം ലഭിക്കും. കൃഷ്ണന്റെ ആ വാക്കുകൾ കേട്ട് പ്രതീക്ഷയോടെ രാധ തലയാട്ടി. കൃഷ്ണൻ ഉടൻ തന്നെ അടുത്തുള്ള കുറച്ച് ഔഷധ സസ്യങ്ങൾ ശ്രദ്ധാപൂർവം പറിച്ചെടുത്ത് അവ ഒരു കല്ലിൽ വെച്ച് ചതച്ച് നീര് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് ആ ഔഷധം അദ്ദേഹത്തിന്റെ കൈക്കുമ്പിളിൽ രാധയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. രാധേ, ഇത് കുടിക്കൂ, ഈ കഷായം നിന്റെ ചുമയ്ക്ക് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് കൃഷ്ണൻ അത് രാധയ്ക്ക് നേരെ നീട്ടി. രാധ അത് കൈകളിൽ നിന്ന് കുടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കൃഷ്ണൻ പറഞ്ഞു, നിൽക്കൂ രാധേ, ഇത് ഔഷധ സസ്യങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്, നല്ല കയ്പുണ്ടാകും. രാധയുടെ മുഖഭാവം കണ്ടപ്പോൾ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷെ വിഷമിക്കേണ്ട, ഞാൻ തേൻ ചേർത്ത് കൊണ്ടുവരാം. അങ്ങനെ കണ്ണൻ അടുത്തുള്ള തേനീച്ച കൂടിനടുത്തേക്ക് നടന്നു. ആ തേനീച്ചയുടെ കൂട്ടിൽ നിന്ന് കണ്ണൻ തേൻ എടുക്കാൻ ഒരുങ്ങുമ്പോൾ രാധ ഉറക്കെ ചുമച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, കണ്ണാ, വേണ്ട, അതിൽ ഒരുപാട് തേനീച്ചകളുണ്ട്, അവ അങ്ങയെ കടിക്കും. അപ്പോൾ ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കടിക്കില്ല രാധേ, ഞാൻ ഏതാനും തുള്ളികൾ മാത്രമേ ഇവരോട് ചോദിച്ചിട്ടുള്ളൂ, അതും സ്നേഹത്തോടെയാണ് ഞാൻ ചോദിച്ചത്. സ്നേഹത്തോടെ ചോദിച്ചാൽ ഈ ലോകത്ത് എന്തും ലഭിക്കും. ശ്രീകൃഷ്ണൻ മരുന്നിൽ തേൻ ചേർത്ത് രാധയുടെ മുൻപിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഈ കഷായം കുടിക്കൂ രാധേ, ഇതിൽ കയ്പില്ല. ശ്രീകൃഷ്ണന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ കേട്ട് രാധയുടെ മനസ്സ് നിറഞ്ഞു. രാധ സങ്കോചമില്ലാതെ ആ കഷായം കുടിച്ചു. മധുരമുള്ള തേൻ ചേർത്തതിനാൽ കയ്പ് തോന്നിയില്ല. കഷായം കുടിച്ചയുടൻ രാധയുടെ ചുമ പൂർണ്ണമായും മാറി. കണ്ണന്റെ സ്നേഹവും കരുതലും രാധയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. അവരുടെ സ്നേഹം വൃന്ദാവനത്തിലെ ഓരോ പൂക്കളിലും കാറ്റിലും തഴുകി നിന്നു. രാധാകൃഷ്ണന്മാരുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.